നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ 3 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പം 3 ദിവസമായിട്ട് നമ്മൾ കൂണൊന്നും നമുക്ക് കിട്ടുന്നില്ല. പുതിയ ബെഡിൽ നിന്നും നമുക്കിപ്പം 3 ദിവസമായിട്ട് കിട്ടുന്നില്ല. ഇതൊക്കെ നമ്മുടെ പഴയ ബെഡാണ്, അതിലൊക്കെ വീണ്ടും വരുന്നുണ്ട്. ഇവിടെയൊക്കെ കുറച്ചുണ്ടായി വന്നിട്ടുണ്ട്. മുട്ടുകളൊക്കെയാണെങ്കിലും ഇവിടെ ചെറുത് ചിലതിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. പുതിയ ബെഡ് എന്നുള്ളത് ഇനിയിപ്പം നമുക്കൊരു 1 ആഴ്ച കഴിയുമ്പോഴേ അതിൽ നിന്നൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ ഇത് പഴയ ബെഡാണ്. പഴയ ബെഡിലെല്ലാം തീരെയെല്ലാം കുറേ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റണമെന്ന് വിചാരിച്ചാണ്. അപ്പം നമ്മൾ നനച്ച് കൊടുക്കുന്നതൊക്കെ കൊണ്ട് അതിന് കൂടുതൽ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ചൂട് കൂടുതലായതുകൊണ്ട് നമ്മളിപ്പോൾ അത് കുറേ പ്രാവശ്യം നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും നമുക്ക് പഴയ ബെഡിൽ നിന്നാണ് കുറച്ചൊക്കെ കിട്ടുന്നത്. ഇവിടെയൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മുട്ട എല്ലാത്തരം മുട്ട വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മുട്ട വന്നിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ നനച്ച് കൊടുത്തതാണ്. ഇനി നമ്മുടെ പുതിയ ബെഡ് നോക്കാം. പുതിയ ബെഡിൽ നമുക്ക് ഇതുവരെ ഉണ്ടാകാനായിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇവിടെ ഫാനെല്ലാം ഇട്ട് കൊടുക്കും. രണ്ട് സൈഡിലെയും ഫാന് നമ്മൾ ഇട്ട് കൊടുക്കും. ലൈറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. എയർ സർക്കുലേഷൻ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമുക്ക് 16-ാം തീയതി ഇട്ട ബെഡ്, ഇത് 22-ാം തീയതി ഇട്ട ബെഡാണ്. 16-ാം തീയതി ഇട്ട ബെഡും ഉണ്ട്. അപ്പം അതിൽ നിന്ന് ഇതുവരെയും കൂണിൻ്റെ വരുന്നതായിട്ട് നമുക്കൊന്നും കാണിക്കുന്നില്ല. ഇതൊരു മുട്ടൊന്നും വരുന്നതായിട്ട് കാണിക്കുന്നില്ല. പിന്നെ ഇതിലൊക്കെ ഇത് കൊമരകത്തെ വിത്താണ്, ഇപ്പറല്ലിലാണ് ഇത് ചെയ്തേക്കുന്നത്, ചോളത്തിലല്ല. അപ്പം ഈ ബെഡൊക്കെ നന്നായിട്ട് മൈസീലിയം വന്നിട്ടുണ്ട്. ചില ബെഡിലൊക്കെ മൈസീലിയം ഫുള്ളായിട്ട് വന്നിട്ടില്ല. ഇതുപോലെ കറുപ്പ് കളർ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിലൊന്നും വന്നിട്ടില്ല. ഇത് നമ്മൾ 5-ാം തീയതി ഇട്ട ബെഡാണ്. ഇതൊക്കെ 5-ാം തീയതി ഇട്ടതാണ്. ഇതൊന്നും നമ്മൾ കീറി നനച്ച് കൊടുക്കാറൊന്നും ആയിട്ടില്ല. അപ്പം ഇവിടെയും കണ്ടോ, ഇതിലൊന്നും ഇത് 5-ാം തീയതി ഇട്ട ബെഡാണ്. ഇതൊന്നും നനയ്ക്കാറായില്ല. ഇതെല്ലാമാണ് നമ്മുടെ 22-ാം തീയതിയും 16-ാം തീയതി ഇട്ട ബെഡാണ്. അപ്പം ഇത് 5-ാം തീയതി ഇട്ട ബെഡാണ്. പിന്നെ ഇത് 4-ാം തീയതി ഇട്ട ബെഡുണ്ട്. അപ്പം പുതിയ വിത്തിന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കുമരകത്തെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇത് നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് വാങ്ങിയ വിത്താണ്. കുമരകത്തെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത ആഴ്ചത്തേനെ കിട്ടുള്ളൂ. ഈ ആഴ്ച ഇല്ലെന്നാണ് പറഞ്ഞ, അടുത്ത ആഴ്ചത്തേക്കിനേ ഉള്ളൂ. അപ്പം അടുത്ത ആഴ്ചയാണ് നമ്മളിനി പുതിയ ബെഡ് ചെയ്യുന്നത്. ഫാനും ഒക്കെ നമ്മൾ രാവിലെ തന്നെ ഈ സൈഡിലെ 2 എണ്ണം, ഇവിടെ അപ്പുറത്തെ സൈഡിലത്തെ 2 എണ്ണം നമ്മൾ രാവിലെ തന്നെ ഓണാക്കിയിടും. പിന്നെ ഇവിടെ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി നോക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ടെമ്പറേച്ചർ 30 ഉണ്ട്, ഹ്യൂമിഡിറ്റി 96 ആണ്. ടെമ്പറേച്ചർ എപ്പോഴും കൂടുതലാണ്, ഹ്യൂമിഡിറ്റി പക്ഷേ 80-85 വരെയൊക്കെ നമുക്ക് ഉച്ചയ്ക്കാണേലും കാണിക്കുന്നുണ്ട്. പക്ഷെ ടെമ്പറേച്ചർ നമുക്ക് കുറച്ച് കൂടുതലാണ് കാണിക്കുന്നത്. ഇപ്പം ടെമ്പറേച്ചർ ചൂട് കൂടിയാൽ കൂണുണ്ടാകുന്നത് അകത്ത് തന്നെ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അപ്പം നമ്മൾ ഇവിടെ ടെമ്പറേച്ചറും കൂടെ മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ കൂണ് നന്നായിട്ട് ഉണ്ടാവുകയുള്ളൂ. 30 ദിവസമൊക്കെ 32 ദിവസമൊക്കെ ആകുമ്പോഴായിരുന്നു നേരത്തെ നമുക്ക് വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ രാശി ഇട്ടപ്പം 18 ദിവസമായപ്പോഴേ, ആ മഴയൊക്കെയുള്ള സമയത്ത് നമുക്ക് 18 ദിവസമായപ്പോൾ തന്നെ ബെഡിനെ നമ്മൾ നനച്ച് കൊടുക്കാതെയും കീറലിടാതെയും തന്നെ നമുക്ക് കൂണ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മളിതെല്ലാം ചെയ്തിട്ടും ഇതിൽ നിന്നൊന്നും കാണിക്കുന്നില്ല. അപ്പം 30-32 ദിവസം ആകുമ്പോൾ നോക്കാം. 16-ാം തീയതി ഇട്ട ബെഡ് ഒരു 16-ാം തീയതി ആകുമ്പോഴാണ് 30 ദിവസം ആകുന്നത്. അപ്പോൾ നമുക്ക് അതുവരെ നനച്ച് കൊടുത്ത് നോക്കാം, വരുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ കൂണിൻ്റെ ബെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബെഡിന് 100 രൂപയാണ്. കൊരിയർ ചാർജ് സെപ്പറേറ്റ് ആണ്. അപ്പം ആവശ്യമുള്ളവർ കമൻറ്റിൽ പറഞ്ഞാൽ മതി, അപ്പം നമ്മളത് റെഡിയാക്കി തരുന്നതാണ്. ഇതുപോലെ നമ്മുടെ ആവശ്യത്തിന് ചെയ്തിരുന്ന ബെഡ് തന്നെയാണ് നമ്മൾ തരുന്നത്. അങ്ങനെ ചെയ്തിട്ടിട്ട് 15 ദിവസം കഴിഞ്ഞുള്ള ബെഡാണ് നമ്മൾ തരുന്നത്. കുമരകം കാർഷിക ഭംഗിയിലെ വിത്തും കൊണ്ടാണ് ചെയ്യുന്നത്. നെല്ലിലുള്ളതാണ്. ഒരു പാക്കറ്റ് വിത്തിന് 50 രൂപയാണ്. അതുകൊണ്ട് നമ്മൾ 2 എണ്ണമാണ് ചെയ്യുന്നത്. അപ്പം ഒരു ബെഡിന് 100 രൂപ വെച്ചാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റിൽ പറഞ്ഞാൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.